വെൽക്കം ടു ഗ്ലിറ്റ്സ് ഇന്ത്യ ഫാഷൻസ്. ഇന്ന് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള സെമി ജൂട്ട് സാരീസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1850. ഇതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോസ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തേക്കാം. ഇഷ്ടപ്പെടുന്നവർക്ക് വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ID www.glitzindia.in. ഫസ്റ്റ് കളർ വരുന്നത് നിമ്മ വെയർ ചെയ്തിരിക്കുന്ന റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ്. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് സാൻഡൽ വിത്ത് ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കോഫി ബ്രൗൺ വിത്ത് റെഡ്. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റ് ഗ്രീൻ വിത്ത് ബർഗണ്ടി ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു റെയർ ഷെയ്ഡാണ് യെല്ലോ വിത്ത് പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ലോട്ടസ് പിങ്ക് വിത്ത് ഗ്രീൻ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് വിത്ത് റെഡ് ആണ്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. 9562251075 8075551153. താങ്ക് യു സോ മച്ച്.